ആർക്കുമോർ മഹാവിശുദ്ധ സകല വിശുദ്ധന്മാരെക്കാളുപരിയായി സ്ഥിതി ചെയ്യുന്ന വചനമാം ദൈവത്തെ പ്രസവിച്ച വെടിപ്പുള്ളവളും സകലത്തിലും മഹത്വമുള്ളവളുമായ മാതാവേ, ഇപ്പോൾ ഈ അപേക്ഷയെ കൈക്കൊള്ളണമേ. നിന്റെ അടുക്കൽ അട്ടഹസിച്ച് അപേക്ഷിക്കുന്നവരായ എല്ലാവരെയും സകലവിധ ദുഃഖങ്ങളിൽ നിന്ന് വീണ്ടുകൊള്ളുകയും വരുവാനിരിക്കുന്ന എല്ലാ പ്രതിക്രിയകളിൽ നിന്ന് സംരക്ഷിക്കുകയും ചെയ്യണമേ. കരുണയുടെ വാതിലും സകല നന്മയുടെ ഭണ്ഡാരവും തന്നോട് യാചിക്കുന്നവരുടെ യാചനകളെ നിരസിക്കാത്തവളും തന്നോട് അപേക്ഷിക്കുന്നവരെ ലജ്ജിപ്പിക്കാത്തവളുമായ ഞങ്ങളുടെ നാഥയായ കന്യകയെ, ബലഹീനരായ ഞങ്ങളെ സഹായിക്കുന്നതിന് നിന്റെ വിശുദ്ധിയോടും നന്മയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. മാതാവേ, നിന്റെ മധ്യസ്ഥ പ്രാർത്ഥനകളാൽ ഞങ്ങളുടെ രോഗികൾ സൗഖ്യം പ്രാപിക്കണമേ. ഞങ്ങളുടെ കറകളെ മായ്ക്കണമേ. ഞങ്ങളുടെ ആത്മാക്കളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ വിചാരങ്ങളെ നിർമ്മലമാക്കണമേ. ഞങ്ങളുടെ ചിന്തകളെ വെടിപ്പാക്കണമേ. ഞങ്ങളുടെ നടപ്പുകളെ ഉറപ്പിക്കണമേ. ഞങ്ങളുടെ ഊടുവഴി നേരെയാകണമേ. ഞങ്ങളുടെ കടങ്ങളെ പരിഹരിക്കണമേ. ഞങ്ങളുടെ കുറ്റങ്ങളെ മായ്ക്കണമേ. ഞങ്ങളുടെ അരകളെ മുറുക്കി ബലഹീനരായ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ഞങ്ങളുടെ വൃദ്ധന്മാരെ താങ്ങണമേ. ഞങ്ങളുടെ യുവാക്കന്മാരെ കൃപയോടെ പരിപാലിക്കണമേ. ഞങ്ങളുടെ പൈതങ്ങളെ ദൈവഭക്തിയിൽ വളർത്തണമേ. ഞങ്ങളുടെ സമീപസ്ഥന്മാരെ കാത്തുകൊള്ളണമേ. അകലെ പോയിരിക്കുന്നവരെ സമാധാനത്തോടെ തിരികെ വരുത്തണമേ. ബലഹീനന്മാരോട് കരുണ ചെയ്യണമേ. വെടിപ്പുള്ള നിന്റെ യോഗ്യമായ പ്രാർത്ഥനയാൽ പരിപാകതയുള്ള സ്ത്രീകൾ കാത്തുകൊള്ളപ്പെടുമാറാകണമേ. നിദ്ര പ്രാപിച്ച വിശ്വാസികളായ വാങ്ങിപ്പോയവരോട് കരുണ ചെയ്യണമേ. ദുരാഗ്രഹികളായ മനുഷ്യരുടെ ദുഷ്ടതകളെ ഞങ്ങളിൽ നിന്ന് അകറ്റിക്കളയണമേ. കരുണയില്ലാത്ത ജാതികളിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. നിന്റെ സഭയെയും അതിന്റെ പ്രജകളെയും പൊതുവായി മറച്ചുകൊള്ളണമേ. നിന്നിൽ അഭയം പ്രാപിക്കുന്ന മശിഹായ്ക്കടുത്ത നിന്റെ ജനത്തെ കാത്തുകൊള്ളണമേ. നിന്റെ വെടിപ്പിന് ഈ അപേക്ഷയെ സമർപ്പിക്കുകയും ശ്രേഷ്ഠവും പ്രശസ്തവുമായ പരിശുദ്ധന് മുമ്പാകെ നിൽക്കുകയും ചെയ്യുന്ന എല്ലാവരിൽ നിന്നും ദോഷികളായവരുടെ ദൃഷ്ടികളെ പിന്തിരിപ്പിക്കണമേ. അവരുടെ അപേക്ഷകളും പ്രാർത്ഥനകളും ജാഗരണങ്ങളും കൈക്കൊള്ളുമാറാകണമേ. നിന്റെ കരുണയുടെ കോട്ടയെല്ലായ്പ്പോഴും അവരെ ചുറ്റിക്കൊള്ളുമാറാകണമേ. നിന്നാൽ അവർ വിശുദ്ധീകരിക്കപ്പെട്ട് കുറ്റമില്ലാത്തവരായി തീരണമേ. രഹസ്യവും പരസ്യവുമായ ശത്രുക്കളുടെ ദുഷ്ടതകളിൽ നിന്നും അവരെ രക്ഷിക്കണമേ. അവരെയും സകല മേൽപ്പട്ടക്കാരെയും ബലഹീനരായ ഞങ്ങളെയും സകല പട്ടക്കാരെയും ചെമ്മാശന്മാരെയും ഒരുങ്ങി വന്നിരിക്കുന്ന ഈ നിന്റെ ജനത്തെയും കാത്തുകൊള്ളണമേ. നാം അട്ടഹസിച്ച് 3 പ്രാവശ്യം കുറിയേലായിസോൻ എന്ന്